ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. ഈ ലോകം നമ്മെ ചിലപ്പോൾ വന്ദിച്ചു എന്ന് വരാം, ചിലപ്പോൾ നിന്ദിച്ചു എന്നും വരാം. രണ്ടിലും നാം വികാരപ്പെടാൻ പാടില്ലാത്തതാണ്. നമ്മുടെ മനസ്സ് പക്വമായിട്ടില്ലെങ്കിൽ സ്തുതിക്കുമ്പോൾ അല്ലെങ്കിൽ വന്ദിക്കുമ്പോൾ നമ്മൾ കേമന്മാരായി എന്ന് തോന്നും. കുറച്ചല്പം കഴിഞ്ഞ് നമ്മളെ മറ്റു ചിലർ നിന്ദിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ആകെ നിരാശരാകും. അത് രണ്ടും പാടില്ലാത്തതാണ്. ഒരാൾ നിന്ദിക്കുന്നുവെങ്കിൽ അത് അവരുടെ നന്മയാണ്. ഒരാൾ വന്ദിക്കുന്നുവെങ്കിൽ അത് അവരുടെ നന്മയാണ്. നിന്ദിക്കുന്നുവെങ്കിൽ അത് അവരുടെ തിന്മയുമാണ്. അവരുടെ മനോഗതം എപ്രകാരമോ അപ്രകാരമാണല്ലോ വീക്ഷിക്കപ്പെടുന്ന വസ്തുവിലും അവർക്ക് തോന്നുന്നത്. അത് നാം മനസ്സിലാക്കിയാൽ മറ്റുള്ളവരുടെ നിന്ദയും സ്തുതിയും നമ്മെ ബാധിക്കരുത്. അത് വാക്കിൻ്റെ ഒരു കളി മാത്രമാണ്. നമ്മൾ ഒരിക്കലും വാക്കിൻ്റെ അടിമയാകരുത്. നല്ല വാക്കിൻ്റെ അടിമ, ചീത്ത വാക്കിൻ്റെ അടിമ, ഇത് രണ്ടും നമുക്ക് ബന്ധനമാണ്. അതിൽ നിന്നാണ് നാം മോചിതരാകേണ്ടത്. നിന്ദിച്ചാലും സ്തുതിച്ചാലും നിന്നെ നന്നായി വന്ദിച്ചു കേട്ടുകൊള്ളേണം. ഒന്നുകൊണ്ടും ചലിക്കാതെ മനമേ നിന്നുകൊണ്ടിടു നീ നിന്റെ നിലയ്ക്ക്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ നിലയുണ്ട്. ആ നിലയിൽ നിന്ന് നാം ഒരു വന്ദിക്കൽ കേൾക്കുമ്പോൾ ഉയരുകയോ നിന്ന കേൾക്കുമ്പോൾ താഴുകയോ ചെയ്യരുത്. വന്ദിക്കുമ്പോൾ നാം ഉയരുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിന്ദിക്കുമ്പോൾ നാം താഴുക തന്നെ ചെയ്യും. ഇത് രണ്ടിനെയും തുല്യമായി കാണാൻ നമ്മൾ പഠിക്കണം. വന്ദിച്ചാലും സ്തുതിച്ചാലും നിന്നെ നന്നായി വന്ദിച്ചു കേട്ടുകൊള്ളേണം. നമ്മളെല്ലാം വന്ദിച്ചു കേൾക്കണം. ഒന്നുകൊണ്ടും ചലിക്കാതെ മനമേ നിന്നുകൊണ്ടിടു നീ നിന്റെ നിലയ്ക്ക്. മാനവർ നിന്നെ സ്തുതിച്ചാലെന്താ, നിന്ദിച്ചാലും എന്താ, ലോകങ്ങൾ നിന്നെ ആനന്ദ സ്ഥാനത്തിലെത്താനാവ ഊനങ്ങളാകുക ഇല്ലില്ല മനമേ. ഇതൊക്കെ നമ്മളുടെ മനസ്സിനോട് പഠിപ്പിക്കേണ്ടതാണ്. മാനവർ നിന്നെ സ്തുതിച്ചാലെന്താ, നിന്ദിച്ചാലും എന്താ, ലോകങ്ങൾ നിന്നെ. അവർ നിന്ദിച്ചു, അവർ വന്ദിച്ചു, ആനന്ദസ്ഥാനത്തിലെത്താനാവാ. നാം എത്തേണ്ട ഇടത്ത് എത്തിച്ചേരാൻ ഇതൊന്നും സഹായകം അല്ല. അതുകൊണ്ട് രണ്ടിനെയും ഗണിക്കാതെ നാം നമ്മുടെ നിലയ്ക്ക് പോവുകയാണ് വേണ്ടത്. അതാണ് ഇവിടെ പറഞ്ഞ് നിന്ദിച്ചാലും സ്തുതിച്ചാലും നിന്നെ നന്നായി വന്ദിച്ചു കേട്ടുകൊള്ളേണം. ഒരാൾ നിന്ദിക്കുകയാണെങ്കിൽ അതും വന്ദനയോടുകൂടി കേൾക്കാൻ നമുക്ക് കഴിയണം. ഒന്നുകൊണ്ടും ചലിക്കാതെ മനമേ നിന്നുകൊണ്ടിടു നീ നിന്റെ നിലയ്ക്ക്.